വിമർശിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉത്തരേന്ത്യയിൽ നിന്ന് ഒളിച്ചോടിയാണ് രാഹുൽ വയനാട്ടിൽ മത്സരിക്കാനെത്തിയത്. രാജ്യത്തെ നയിക്കാനുള്ള കരുത്ത് രാഹുലിനില്ലെന്ന വിമർശനം ശക്തമാണ്. കേരളത്തിന്റെ നേട്ടങ്ങളെ നുണകൊണ്ടു മൂടാനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. മോദിക്കും പിണറായി വിജയനും ഒരേ സ്വരമാണെന്നായിരുന്നു വി ഡി സതീശന്റെ മറുപടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും ഒരുപോലെ വിമർശിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സംസാരിച്ചത്. കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ മോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമെന്ന മുഖ്യമന്ത്രി. ഉത്തരേന്ത്യയിൽ നിന്ന് ഒളിച്ചോടിയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയതെന്നും പിണറായി വിജയൻ. ഉത്തരേന്ത്യയിൽ നിന്ന് ഒളിച്ചോടിയാണ് വയനാട്ടിലെത്തി രണ്ടാം തവണയും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഇതിൽ പരം എന്താണ് പ്രതീക്ഷിക്കാനാവുക? കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമാണ്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കാൻ സമ്മർദ്ദം ചെലുത്തിയ ആളാണ് പ്രധാനമന്ത്രി. കേരളത്തിന്റെ നേട്ടങ്ങളെ നുണകൊണ്ടു മൂടാൻ പ്രധാനമന്ത്രി ശ്രമിക്കുന്നു. നീതി ആയോഗിന്റെ ചുമതലയിലിരുന്നാണ് മോദി കള്ളം പറയുന്നത്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം വെട്ടിക്കുറക്കാൻ നരേന്ദ്രമോദി ധനകാര്യ കമ്മീഷന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് നീതി ആയോഗ് സിഇഒ തുറന്നു പറഞ്ഞത്. കേരളത്തിൽ മോദിയും പിണറായിയും സംസാരിക്കുന്നത് ഒരേ സ്വരത്തിലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മറുപടി. രാഹുൽ ഗാന്ധിയാണ് രണ്ടുപേരും വിമർശിക്കുന്നത്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഇന്നലെ പ്രധാനമന്ത്രി പറയുന്നു, ഇന്ന് മുഖ്യമന്ത്രി പറയുന്നു രാഹുൽ ഗാന്ധി ഒളിച്ചോടിയെന്ന്. പിന്നെ മുഖ്യമന്ത്രി പറയുന്നത് എന്റെ സമനില തെറ്റിയെന്ന്. തന്നെ വിമർശിക്കുന്ന എല്ലാവരുടെയും സമനില തെറ്റി എന്ന് വിചാരിക്കുന്നത് തന്നെ ഒരു അസുഖമല്ലേ? അതിനാണ് ഡോക്ടറെ കാണിക്കേണ്ടത്, അല്ല ഞങ്ങളുടെ ആരുടെ സമനില തെറ്റിയത്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയെ അസ്ഥിരപ്പെടുത്തുന്ന പിണറായി രാഹുൽ വാക്പയറ്റ് BJP പ്രചരണായുധമാക്കിയിട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ രൂക്ഷമായി തുടരുകയാണ് കേരളത്തിലെ നേതാക്കൾ. റിപ്പോർട്ടർ, കോഴിക്കോട്.